പ്രിയമുള്ളവരെ, 27 വയസ്സുവരെ മാത്രം ഈ ഭൂമിയിൽ ജീവിച്ച് 86 വർഷങ്ങൾ മുൻപ് മരണമടഞ്ഞ ഒരു കവിയുടെ കവിതയാണ് ഞാനിന്നിവിടെ ചൊല്ലുന്നത്. മരിക്കുന്നതിന് തൊട്ട് തലേ ദിവസം തന്റെ മരണത്തിന്റെ സൂചന നൽകുന്ന ഒരു കവിതയും തന്റെ മരണ വാർത്തയും ഒരേ ദിവസം തന്നെ അച്ചടിച്ചു വരാൻ പാകത്തിന് ക്രമീകരിച്ച് ഒരു പ്രസിദ്ധീകരണത്തിന് നൽകി. അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നത് പോലെ തന്നെ സംഭവിക്കുകയും ചെയ്യുന്നു. എത്ര വിചിത്രം അല്ലേ? ഇടപ്പള്ളി എന്ന ചുരുക്കപ്പേരിൽ കാവ്യകേരളം വിളിക്കുന്ന ഇടപ്പള്ളി രാഘവൻ പിള്ളയാണ് ഈ കവി. 27 വയസ്സിന് ശേഷം കുറേ വർഷങ്ങൾ കൂടി അദ്ദേഹം ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ എത്രയെത്ര മനോഹര കാവ്യങ്ങൾ കൂടി നമ്മുടെ ഭാഷയിൽ ഉണ്ടാകുമായിരുന്നു അല്ലേ? എന്തു പറയാൻ, രംഗബോധമില്ലാത്ത ആ മഹാകോമാളി ഒന്നൊരുങ്ങി വന്നാൽ അവിടെ കീഴടങ്ങുകയല്ലാതെ മറ്റ് വഴി ആർക്കു മുൻപിലുമില്ലല്ലോ. വെറും ഒരു പ്രണയ നൈരാശ്യത്തിന്റെ പേരിൽ എത്രയോ ധന്യമാകേണ്ടിയിരുന്ന ജീവിതത്തെ സ്വയം അവസാനിപ്പിക്കുകയായിരുന്നു. പശ്ചാത്താപം എന്നു പേരുള്ള ഈ കവിതയിൽ സ്വന്തം ജീവിതത്തെയും മരണത്തെയും പ്രതീകാത്മകമായി പറഞ്ഞു വയ്ക്കുകയാണ് കവി ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ കവിത മുഴുവനും കേൾക്കണമെങ്കിൽ ഒരല്പം ക്ഷമ വേണമെന്ന് ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് കവിത കേൾക്കാം കേട്ടോ. ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ കവിത പശ്ചാത്താപം. പകലവൻ ദഹിച്ചതാം പുക പോലെയുലകിടം അഖിലവും ഇരുൾ പുത പണിഞ്ഞ നേരം നെടുവീർപ്പു വിടുമോരോ പനിമലരടുത്തായി നിലകൊള്ളും ഇളമൊട്ടോടുരയ്ക്കയായി പകലവൻ ദഹിച്ചതാം പുക പോലെയുലകിടം അഖിലവും ഇരുൾ പുത പണിഞ്ഞ നേരം നെടുവീർപ്പു വിടുമോരോ പനിമലരടുത്തായി നിലകൊള്ളും ഇളമൊട്ടോടുരയ്ക്കയായി ഐ സഖി ശിവം നിനക്കരുളട്ടെയഖിലേശൻ അവനിയെ വെടിഞ്ഞിവൾ ഗമിക്കയായി ഐ സഖി ശിവം നിനക്ക് അരുളട്ടെയഖിലേശൻ അവനിയെ വെടിഞ്ഞിവൾ ഗമിക്കയായി വാടാമലർക്കുലയേറെ ഇടതിങ്ങിടുന്ന മലർവാടിയിങ്കലേക്കാണെന്റെ പ്രയാണമിപ്പോൾ നിറകതിർ ചെയ്തറുമെൻ വഴിയിങ്കൽ നിങ്ങളാരും കരയലാൽ കലുഷത കലർത്തിടൊല്ല ഹതഭാഗ്യനെനിക്കിനി ഒരു ഞൊടി വിടത്തിൽ അധിവസിക്കുവാൻ കൊതി മതിയിലില്ല വിമലയായിടുമെന്റെ ലഘുകാല ജീവിതത്തെ വിഫലമായുലകിൽ ഞാൻ നയിച്ചു കഷ്ടം കരിവരഗമനതൻ കജഭരലസിപ്പാനോ പരമേശ പദതളിർ പണിയുവാനോ കഴിയാത്തൊരിവളുടെ കർമ്മഫലം മൂലമിപ്പോൾ ഒഴിയാത്ത തിമിരത്തിൽ ഉഴന്നിടുന്നു പരിതാപകരമാമൻ ചരിതങ്ങളൊരു വിധം പറഞ്ഞിടാം സഖി നീയതറിഞ്ഞുകൊള്ളുക ഭവതിയെ പോലെ ഞാനും ഒരു ചെറുകോരകമായി പലദിനം ലതയിങ്കൽ പരിലസിച്ചോ അതിരറ്റ മധുരിമ ഒഴുകുന്ന ഗീതങ്ങളിൽ പൊതിഞ്ഞതാം കിനാവു ഞാൻ അനേകം കണ്ടോ മഴവില്ലിൻ മാറിടത്തിൽ അനേക നാൾ കൊണ്ടു ഞാനോ
പണിതു തീർത്തു. ഒടുവിലതുടഞ്ഞു പോയി ഒരു ഞൊടി കൊണ്ടു ഞാനും വിടർന്നൊന്നൻ പരിസരം പകച്ചു നോക്കി. കരളിലൊരനഘമാം കുളിരിയറ്റിടുമാദ്യ കണിയെന്നിലതിരറ്റു പുളകം ചാർത്തി. വസുമതി തന്നിലാടി കളിച്ചിടുമുഷസിന്റെ അസമമാം സുഷമവാഗതീതം തന്നെ. മൃദുലകരാങ്കുലിയാൽ പുലരിമാതിവളുടെ മൃദുദലതതികളിൽ തഴുകി മന്ദം. മതിമുഖി മണിമഞ്ഞിൻ കണികയൊരണിമുത്ത് മതി തളിർത്തെളിഞ്ഞെന്റെ ഗളത്തിൽ ചാർത്തി. കുതുകമോടഭാംഗത്താൽ അവളൊന്നു കടാക്ഷിക്കെ പുതിയൊരു പ്രഭാപൂരം പകർന്നിതെന്നിൽ. ഒരു തര സുഖാമൃതം വചിച്ചതാമെനിക്കന്നീ ധരാതലം സുരപുര സമമായി തോന്നി. ഒരു തര സുഖാമൃതം വചിച്ചതാമെനിക്കന്നീ ധരാതലം സുരപുര സമമായി തോന്നി. ആനന്ദച്ചാർപ്പുരണ്ടതാം അമൂല്യമാം നിമിഷങ്ങൾ ഞാനഞ്ചാറു കഴിച്ചുഹാ പിഴച്ചു കാലം. വളർത്തമ്മ പോലെ എന്നെ രസിപ്പിച്ച പുലർകാലം തളിർച്ചെടിപ്പടർപ്പിങ്കൽ മറഞ്ഞുപോയി. അരുണന്റെ കിരണം ഞാൻ അണിഞ്ഞതാം ഹിമമണി അഖിലവും തനിരത്ന പ്രകാണ്ഡമാക്കി. തങ്കരത്താലെ വളയാ തങ്കച്ചാറിൽ കുളിപ്പിച്ച് തെങ്കായത്തിൻ കാന്തിയവൻ കവർന്നെടുത്തു. അണകയായപ്പോഴും തെന്നരികിലൊരളിവരൻ അനുരാഗ സംഗീതങ്ങൾ മുഴക്കി മന്ദം. പ്രണയവിവശനാകും അവനു ഞാനറിയാതെ പണയമായി കഴിഞ്ഞുപോയി അനുക്ഷണത്തിൽ. പ്രണയവിവശനാകും അവനു ഞാനറിയാതെ പണയമായി കഴിഞ്ഞുപോയി അനുക്ഷണത്തിൽ. കുടിലനാമവനെന്റെ ഹൃദയത്തിനടിത്തട്ടിൽ കുടികൊള്ളും മകരന്തം കവർന്നെടുത്തു. അനന്തരമിലകൾ തന്നിടയിൽ നിന്നടുത്തെത്തി മനം കവർന്നിടും മട്ടിൽ മലയവാദം. ബിരുദനാമവനെന്റെ പരിസരെ പറന്നിട്ടൻ പരിമളം ഹരിച്ചുടൻ തിരിച്ചു ചോരൻ. ബിരുദനാമവനെന്റെ പരിസരെ പറന്നിട്ടൻ പരിമളം ഹരിച്ചുടൻ തിരിച്ചു ചോരൻ. വിലയും നിലയുമറ്റോരിവളിനി വസിക്കുകിൽ പുലരിയിലഖിലരും പരിഹസിക്കും. വിലയും നിലയുമറ്റോരിവളിനി വസിക്കുകിൽ പുലരിയിലഖിലരും പരിഹസിക്കും. പരപരിഹാസമേറ്റു ധരയിങ്കലിരിപ്പതിൽ പരമൊരു ദുരിതം വരുവാനുണ്ടോ.
പരപരിഹാസമേറ്റ് തരയിങ്കലിരിപ്പതിൽ പരമൊരു ദുരിതം നീ വരുവാനുണ്ടോ? സ്വാർത്ഥർ തന്റെ പുഞ്ചിരിയാം ഇരയിൽ നാം ഭ്രമിക്കുകിൽ കോർത്തുപോകും അഴലാകും കൊളുത്തു തന്നിൽ. സ്വാർത്ഥർ തന്റെ പുഞ്ചിരിയാം ഇരയിൽ നാം ഭ്രമിക്കുകിൽ കോർത്തുപോകും അഴലാകും കൊളുത്തു തന്നിൽ. നിനക്കുമെന്നനുഭവം അണയാതെ ഇരിപ്പാൻ ഞാൻ നിനയ്ക്കുന്നു വിളിക്കുന്നെൻ ജനനി എന്നെ. നിനക്കുമെന്നനുഭവം അണയാതെ ഇരിപ്പാൻ ഞാൻ നിനയ്ക്കുന്നു വിളിക്കുന്നെൻ ജനനി